അച്ചന്മാർ ഇത് കണ്ടോ, നമ്മുടെ ഒരു അപ്രീലിയ സ്ട്രോം വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 30 കിലോമീറ്റർ സ്പീഡിൽ പോയിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുമ്പോൾ ഈ വണ്ടിയുടെ ഡ്രൈവ് സിസ്റ്റത്തിനകത്തുനിന്ന് കടകടാന്നൊരു സൗണ്ട് കേൾക്കുന്നതെന്ന് പറഞ്ഞാണ് ഈ വണ്ടി വന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലച്ച് ഷൂ അഴിച്ച് നോക്കി. നമ്മൾ ക്ലച്ച് ഷൂവിൻ്റെ ഭാഗത്തുനിന്നാണ് സൗണ്ട് നമ്മൾ ആദ്യം തന്നെ റെക്ടിഫൈ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഇത് അഴിച്ച് നോക്കുമ്പോഴാണ് മച്ചന്മാരത് കണ്ടോ കാണുന്നത്. ഇതിൻ്റെ ആ ഒരു ബട്ടൺസ് പോലത്തെ ഒരു സാധനം അകത്തെ ലോക്ക് എല്ലാം പൊട്ടിയിട്ട് ഇതെല്ലാം അടിച്ച് വെളിയിലേക്ക് വന്ന് നിൽക്കുകയാണ്. ഇത് കണ്ടോ മച്ചന്മാർ, ഇത് കണ്ടോ ഫുൾ സൈഡ് അത് പൊട്ടിപ്പോയി. അങ്ങനെ ആ ഒരു സംഭവം വന്ന് നിൽക്കുന്നത്, അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഇതങ്ങനെ ബാക്കിയുള്ള വണ്ടികളിലും നമുക്കങ്ങനെ വന്നിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം നമുക്കൊരു വരുന്നത്. അപ്പം ഇനിയിപ്പോൾ ഈ ഒരു പ്രശ്നം മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അസംബ്ലി ഫുള്ളായിട്ട് റീപ്ലേസ് ചെയ്യാതെ ഈ ഒരു പ്രശ്നം മാറത്തില്ല ഈ വണ്ടിയുടെ. അപ്പം മച്ചന്മാരെ, അത് നിങ്ങൾക്കൊന്ന് എല്ലാവർക്കും ഒന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത് മച്ചന്മാരെ. ജസ്റ്റ് ഇത് കണ്ടോ, ഈ സംഭവം പൊട്ടി വെളിയിലേക്ക് തള്ളി നിൽക്കുന്നത് കണ്ടോ, അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്.